ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്മാഷ്ഡ് പൊട്ടാറ്റോ ഫ്രൈസ് ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഫ്രൈസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആദ്യം തന്നെ നമുക്ക് പൊട്ടാറ്റോ ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഒരു 15 മിനിറ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ആ ബോയിൽ ചെയ്ത പൊട്ടാറ്റോ നന്നായി ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1 സ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി 1 സ്പൂൺ ഷുഗറും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം അതൊന്ന് റോൾ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നന്നായി ഇത് പരത്തിയിട്ട് ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊരു ഫോർക്ക് എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അത് ഡിസൈൻ ആവും ചെയ്യും. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ചൂടായി കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമുക്കൊന്ന് കോരിയെടുക്കാം. സ്മാഷ്ഡ് പൊട്ടാറ്റോ ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. താങ്ക് യു.